ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചുമ വന്നിട്ടില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? എന്നാൽ എന്തുകൊണ്ടാണ് ചുമ വരുന്നതെന്നോ എന്താണ് സംഭവിക്കുന്നതെന്നോ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ലളിതമായി പറഞ്ഞാൽ ശ്വാസനാളത്തിൽ നിന്നോ ശ്വാസകോശങ്ങളിൽ നിന്നോ ദോഷകരമായ വസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നതിനായി ശരീരം നടത്തുന്ന ഒരു സ്വാഭാവികമായ പ്രതികരണമാണ് ചുമ എന്നുള്ളത്. ഇങ്ങനെ ഈ അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശ്വാസകോശത്തിൽ നിന്ന് വായു പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് ചുമ ഉണ്ടാകുന്നത്. ഈ വസ്തുക്കൾ സാധാരണയായിട്ട് പൊടി, വൈറസുകൾ, ബാക്ടീരിയ, കഫം, രക്തം ഇതെല്ലാം ആവാം. അതിനാൽ നിങ്ങൾക്ക് തുടർച്ചയായി ശക്തമായ ചുമ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ശ്വാസനാളത്തിലോ ശ്വാസകോശങ്ങളിലോ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ശ്വാസനാളത്തിൽ കുടുങ്ങിയ വസ്തുക്കളെ പുറത്തേക്ക് കളയുകയും അതുപോലെ വസ്തുക്കളെ ശ്വാസകോശങ്ങളുടെ ഉള്ളിൽ എത്താതെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ചുമയുടെ പ്രവർത്തനം. ചുമയെ വരണ്ട ചുമ, അതായത് കഫമില്ലാത്ത ചുമ അല്ലെങ്കിൽ ഡ്രൈ കഫ്, പിന്നെ രക്തമോ കഫമോ പുറത്തു വരുന്ന രീതിയിലുള്ള ഉൽപ്പാദനക്ഷമമായ ചുമ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് കഫ്, ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ശ്വാസകോശം പുറന്തള്ളുന്ന മ്യൂക്കസ്, അവശിഷ്ടങ്ങൾ, കോശങ്ങൾ എന്നിവയുടെ ഒരു മിശ്രിതമാണ് നമ്മൾ ഈ കഫം എന്ന് പറയുന്ന സാധനം. ഇത് ക്ലിയർ ആയതോ മഞ്ഞ, പച്ച അല്ലെങ്കിൽ രക്തം കലർന്നതായ കളറിൽ കാണാം. വളരെ കഠിനമായി ചുമക്കുന്ന ആളുകൾക്ക് അവരുടെ വാരിയെല്ല്, പേശികൾ, തരുണാസ്ഥികൾ ഇതിലൊക്കെ ക്ലേശം അനുഭവപ്പെടും. അവിടെയൊക്കെ വേദന ഉണ്ടാവും, നെഞ്ചിൽ വേദന ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്രത്യേകിച്ചും ശ്വസിക്കുമ്പോഴും അനങ്ങുമ്പോഴും ചുമക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാവും. ചിലപ്പോൾ ചുമ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും. അത് നമ്മളെ ഉറക്കത്തിനെ തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരിക്കും. ചുമയുടെ കാരണങ്ങൾ ശ്വാസനാളത്തിൽ പുറമേ നിന്നുള്ള വസ്തുക്കൾ കടക്കുമ്പോഴുള്ള പ്രകോപനമാണ് ചുമ എന്ന് നമ്മൾ പറഞ്ഞു. ചുമയുടെ കാരണങ്ങൾ ചുമ 3 ആഴ്ചയിൽ കുറവ് അല്ലെങ്കിൽ ചുമ 3 ആഴ്ചയിൽ കൂടുതൽ ആണോ നീണ്ടു നിൽക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിട്ട് സാധാരണയായിട്ടുള്ള കാരണങ്ങൾ, പെട്ടെന്നുള്ള ചുമക്കുള്ള സാധാരണയായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് അക്യൂട്ട് ബ്രോങ്കൈറ്റിസ്, അതുപോലുള്ള നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അത് ഒരു പ്രധാന കാരണമാണ്. പിന്നെ പോസ്റ്റ് നാസൽ ഡ്രിപ്പ് പറയുന്നത് നമ്മുടെ മൂക്കിൽ നിന്നും തൊണ്ടയിലേക്കും ഇങ്ങനെ സ്രവങ്ങൾ ഒലിച്ചിറങ്ങുന്നത്. അതുപോലെ COPD, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അത് പെട്ടെന്ന് വർദ്ധിക്കുന്നത്. ന്യൂമോണിയ, ഇതൊക്കെ ഒരു പെട്ടെന്നുള്ള ചുമക്കുള്ള കാരണങ്ങളാണ്. അതുപോലെ വിട്ടുമാറാത്ത ചുമക്കുള്ള സാധാരണ കാരണങ്ങൾ, ക്രോണിക് കഫിനുള്ള സാധാരണ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമേൻ്റെ സാധാരണമായ കാരണങ്ങൾ പ്രധാനമായിട്ടും അലർജി, ക്രോണിക് ബ്രോങ്കൈറ്റിസ്, ഈ നേരത്തെ പറഞ്ഞ പോസ്റ്റ് നാസൽ ഡ്രിപ്പ്, ശ്വാസകോശ സംബന്ധമായ അണുബാധ മാറിയ ശേഷം ശ്വാസനാളത്തിൽ ഉള്ള പ്രകോപനം, അതിനെ നമ്മൾ പോസ്റ്റ് ഇൻഫെക്ഷസ് കഫ് എന്നും പറയും. അതുപോലെ GERD, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ്, അതുപോലെ ആസ്മ, ഇതൊക്കെ ആണ് ഒരു സാധാരണമായ കാരണം. ഇനി സാധാരണമല്ലാത്ത കാരണങ്ങൾ നോക്കാം. ആദ്യമായിട്ട് അക്യൂട്ട് കഫ്, നമ്മളെ 3 ആഴ്ചയിൽ കുറവുള്ള ചുമ. ഒന്ന് ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിക്കൽ, പൾമണറി എംബോളിസ് എന്ന് പറയും, ഹൃദയസ്തംഭനം, ശ്വാസകോശത്തിൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളോ അങ്ങനെ എന്തെങ്കിലും കടക്കുക, ഇതെല്ലാം ഉൾപ്പെടും. അതുപോലെ ക്രോണിക് കഫ്, നമ്മൾ കുറേ കാലം 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമേൻ്റെ കാരണങ്ങൾ. ഒന്ന് നമ്മൾ ചില BP-ൻ്റെ മരുന്നുകൾ, ACE ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയുന്ന മരുന്നുകൾ കഴിക്കുന്നത്, BP-ക്കുള്ള മരുന്നുകൾ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഉണ്ടാകും. പിന്നെ ശ്വാസകോശ അർബുദം, ക്ഷയം, അതുപോലെ ശ്വാസകോശത്തിലുള്ള ഫംഗസ് ബാധ, ഇതൊക്കെ കൊണ്ട് തുടർന്ന് നിൽക്കുന്ന ചുമയുണ്ടാകും. നമുക്ക് ഡിമെൻഷ്യ, ഓർമ്മക്കുറവ്, പക്ഷാഘാതം, ഇതൊക്കെയുള്ള ആളുകൾ പലപ്പോഴും ഭക്ഷണം വിഴുങ്ങാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ചെറിയ അളവിൽ ഭക്ഷണപാനീയം, ഉമിനീര് മുതലായ സാധനങ്ങൾ അവരെ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കും നമ്മൾ കഴിക്കുന്ന സമയത്ത്. ഇതുപോലെ അറിയാതെ ഭക്ഷണം ഉള്ളിലേക്ക് പോയാലും വിട്ടുമാറാതെ ചുമ ഉണ്ടാവുകയും ചെയ്യും. ആസ്മ ഒരു ചുമക്ക് ചിലപ്പോൾ കാരണമായിരിക്കും. വലിവ് എന്നതിനേക്കാൾ ചുമയായിരിക്കും ചിലപ്പോൾ ആസ്മയുള്ളവർക്ക്, ചില ആളുകൾക്ക് ആസ്മ ഉണ്ടാകുമ്പോൾ പ്രധാന ലക്ഷണമായിട്ട് വരുന്നത്. ചുമയെ എങ്ങനെ വിലയിരുത്താം, എങ്ങനെ മനസ്സിലാക്കാം? എല്ലാ ചുമക്കും പെട്ടെന്ന് തന്നെ നമ്മളൊരു ഡോക്ടറെ കാണേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഇനി പറയുന്ന ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്, സമീപിക്കേണ്ടതാണ്.
ഒന്ന് ശ്വാസം മുട്ടൽ, രക്തം ചുമച്ച് വെക്കുക, ശരീരഭാരം കുറയുക, ഏകദേശം ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന പനി ഉണ്ടാവുക, HIV പോലെയുള്ള അസുഖമുള്ളവർ, അതുപോലെ നമ്മുടെ പ്രതിരോധ ശേഷിയെ കുറക്കുന്ന എന്തെങ്കിലും മരുന്നുകൾ, സ്റ്റീറോയിഡ് പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവർ, അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ചുമ വരുന്ന സമയത്ത് അവർ പെട്ടെന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. ഒരു ഡോക്ടറെ എപ്പോഴും കാണണം എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. അതുകൂടാതെ ശ്വാസനാളത്തിൽ എന്തെങ്കിലും പെട്ടെന്ന് കുടുങ്ങിയാലോ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. പെട്ടെന്നുള്ള ചുമ ഉള്ളവർക്ക് നേരത്തെ പറഞ്ഞ വാണിംഗ് സൈൻ, ഇത് നേരത്തെ പറഞ്ഞ സാധനങ്ങളൊക്കെ വാണിംഗ് സൈനുകളാണ്. ഈ വാണിംഗ് സൈനുകളൊന്നും ഇല്ലെങ്കിൽ ചുമ കുറയുന്നുണ്ടോ അല്ലെങ്കിൽ വർദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കി കുറച്ച് ദിവസം നോക്കിയതിന് ശേഷം ഡോക്ടറെ കണ്ടാൽ മതിയാവും. ഇനി വിട്ടുമാറാത്ത ചുമയുള്ളവരാണെങ്കിൽ, അതായത് ക്രോണിക് കഫ് ഉള്ളവരാണെങ്കിൽ വാണിംഗ് സൈനുകളൊന്നുമില്ല, നേരത്തെ പറഞ്ഞ വാണിംഗ് സൈനുകളൊന്നും ഇല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ഒരാഴ്ചയോ അതിൽ കൂടുതലോ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും പ്രത്യേകിച്ച് ദോഷകരമായിട്ടൊന്നും വരാൻ സാധ്യതയില്ല. നമ്മൾ ഒരു ഡോക്ടറെ കാണുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നത്? നിങ്ങളൊരു ചുമയുമായിട്ടൊരു ഡോക്ടറെ അടുത്ത് കാണാൻ പോയി കഴിഞ്ഞാൽ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി ഡോക്ടർ നിങ്ങളുടെ ലക്ഷണങ്ങളെ കുറിച്ച്, അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ്, വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ, നിങ്ങൾക്ക് എന്താണിത് വരാൻ കാരണം എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. ഇതിന് നമ്മൾ മെഡിക്കൽ ഹിസ്റ്ററി എന്ന് പറയാം. അതിനുശേഷം ഡോക്ടർ നിങ്ങളെ ശാരീരിക പരിശോധന, ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തും. നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററിയിലും ശാരീരിക പരിശോധനയിലും അവർ കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ച് പലപ്പോഴും ചുമേൻ്റെ കാരണം എന്താണ് എന്നൊക്കെ, ഇനി പരിശോധന ആവശ്യമുണ്ടോ അല്ലെങ്കിൽ കാരണം എന്താണെന്നൊക്കെ ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ചില വ്യക്തമായ കണ്ടെത്തലുകൾ ഉണ്ടായാലും അതുകൊണ്ട് മാത്രം രോഗനിർണയം നടത്താൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. കാരണം അവ ചുമക്ക് കാരണമാകുന്ന നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവും. ഒരു ചുമ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം. ഉദാഹരണത്തിന് കഫം മഞ്ഞയോ പച്ചയോ കട്ടിയുള്ളതോ നേർത്തതോ ആണെങ്കിൽ ബാക്ടീരിയ കൊണ്ടുള്ള അണുബാധയെ മറ്റ് കാരണങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാൻ സഹായിക്കുന്നില്ല. ബ്രോങ്കൈറ്റിസ്, ആസ്മ അല്ലെങ്കിൽ മറ്റു തകരാറുകൾ എന്നിവയിലോ ഇങ്ങനെ ഉണ്ടാകാം. ഇതിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാം. ചുമച്ച് രക്തം തുപ്പുന്നത് ബ്രോങ്കൈറ്റിസിലുണ്ടാവും, അതുപോലെ ക്ഷയത്തിലുണ്ടാവും, ശ്വാസകോശ അർബുദത്തിലുണ്ടാവും. നമ്മൾ ഡോക്ടർ നടത്തുന്ന മെഡിക്കൽ പരിശോധനയിലും ശാരീരിക പരിശോധനയിലും എന്തെങ്കിലും വാണിംഗ് സൈൻസ് ഒക്കെ ഉണ്ടോ എന്നുള്ളതനുസരിച്ചിരിക്കും നമുക്ക് കൂടുതൽ എന്തെങ്കിലും ടെസ്റ്റുകൾ ആവശ്യം വരുന്നത്. വാണിംഗ് സൈനുകൾ ഉണ്ടെങ്കിൽ സാധാരണ ഈ പരിശോധനകളൊക്കെയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ പൾസ് ഓക്സിമീറ്റർ ചെയ്യും. ഒരു വിരലിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻസർ ഉപയോഗിച്ച് രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് അളക്കുക. പിന്നെ ചർമ്മ പരിശോധന, നെഞ്ചിൻ്റെ എക്സ്റേ, ചിലപ്പോൾ നെഞ്ചിൻ്റെ CT സ്കാൻ, ക്ഷയരോഗത്തിനുള്ള കഫ പരിശോധന, ഇങ്ങനെ ശരീരഭാരം കുറയുക, അപകട സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ HIV അണുബാധക്കുള്ള രക്തപരിശോധന, ഇതൊക്കെ നടത്തും. വാണിംഗ് സൈനുകളൊന്നും ഇല്ലെങ്കിൽ ഡോക്ടർമാർക്ക് പലപ്പോഴും നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററിയെയും ശാരീരിക പരിശോധനയും അടിസ്ഥാനമാക്കി രോഗനിർണയം നടത്താനും പരിശോധന നടത്താതെ ചികിത്സ ആരംഭിക്കാനും കഴിയും. ചില ആളുകളിൽ മെഡിക്കൽ ഹിസ്റ്ററിയും ശാരീരിക പരിശോധനയും കൊണ്ട് തന്നെ ഒരു രോഗനിർണയം നടത്താൻ സാധിക്കുമെങ്കിലും അത് സ്ഥിരീകരിക്കുന്നതിനായി ചിലപ്പോൾ ടെസ്റ്റുകൾ നടത്തിയേക്കാം. പരിശോധനയിൽ ചുമയുടെ കാരണം കണ്ടെത്തിയില്ലെങ്കിൽ കൂടി വാണിംഗ് സൈനുകളൊന്നും തന്നെ ഇല്ലെങ്കിലും പല ഡോക്ടർമാരും ചുമ കുറയാനുള്ള മരുന്നുകൾ, ഗ്യാസ്ട്രോ ഈസോഫേജിയൽ ഡിഫ്ലക്സിനുള്ള മരുന്നുകൾ, ആസ്മേൻ്റെ മരുന്നുകൾ തുടങ്ങിയവയൊക്കെ നൽകാറുണ്ട്. ഈ മരുന്നുകൾ കൊണ്ട് തന്നെ ചുമ കുറയുകയാണെങ്കിൽ കൂടുതൽ പരിശോധനകളൊന്നും സാധാരണയായി ആവശ്യമായി വരാറില്ല. ചുമ കുറയുന്നില്ലെങ്കിൽ രോഗനിർണയത്തിൽ എത്തുന്നതുവരെ ഡോക്ടർമാർ സാധാരണയായി ഇനി പറയുന്ന രീതിയിലുള്ള ക്രമത്തിൽ പരിശോധനകൾ നടത്തുന്നതാണ്. നെഞ്ചിൻ്റെ എക്സ്റേ, അതുപോലെ ആസ്മ പരിശോധിക്കുന്നതിനുള്ള ശ്വാസകോശ പ്രവർത്തന പരിശോധന, പൾമണറി ഫങ്ഷൻ ടെസ്റ്റുകൾ, അതുപോലെ സൈനസ് തകരാറുകളുണ്ടോ അറിയാൻ വേണ്ടിയിട്ടുള്ള CT, സൈനസുകളുടെ CT, അതുപോലെ GERD മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകൾ, മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകൾ. പിന്നെ ആളുകൾക്ക് വിട്ടുമാറാത്ത ചുമയാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ഡോക്ടർമാർ സാധാരണ ഈ നെഞ്ചിൻ്റെ എക്സ്റേ എടുക്കുന്നു. അതുപോലെ ചുമച്ച് കഫം വരുന്നുണ്ടെങ്കിൽ നെഞ്ചിൻ്റെ CT, കഫത്തിൻ്റെ സാമ്പിൾ ലബോറട്ടറിയിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നു. അതുപോലെ അവിടെ ലാബ് ടെക്നീഷ്യൻസ് സ്ഫുടം കൾച്ചർ ചെയ്തിട്ട് ബാക്ടീരിയൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് നോക്കുന്നു, മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് നോക്കുന്നു. അതുപോലെ ക്യാൻസർ കോശങ്ങളുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള സൈറ്റോളജി അത് പരിശോധിക്കുന്നു. മിക്കപ്പോഴും ഡോക്ടർമാർ ശ്വാസകോശ അർബുദം സംശയിച്ചു കഴിഞ്ഞാൽ
ഉദാഹരണത്തിന് ദീർഘകാലം പുകവലിക്കുന്ന ആൾ അവർക്ക് ശരീരഭാരം കുറയുന്നു, അല്ലെങ്കിൽ മറ്റ് പൊതുലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മധ്യവയസ്കരോ പ്രായമായവരിലൊക്കെ ആണെങ്കിൽ അവരുടെ നെഞ്ചിൻ്റെ CT ചിലപ്പോൾ ബ്രോങ്കോസ്കോപ്പിയൊക്കെ ചെയ്യേണ്ടി വരും. ചികിത്സ എന്താണെന്നല്ലേ? ചുമയെ ചികിത്സിക്കുന്നതിൻ്റെ ഏറ്റവും ശരിയായ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമയുടെ കാരണത്തിന് ചികിത്സിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ന്യൂമോണിയാണ് കാരണം ചുമയെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ വേണ്ടി വരും. അതുപോലെ COPD, ആസ്മ തുടങ്ങിയ രോഗങ്ങളാണെങ്കിൽ നമ്മൾ ശ്വാസനാളം ചുരുങ്ങിയാണ് അവിടെ. അതിൽ ശ്വാസനാളത്തിനെ വികസിപ്പിക്കുന്ന ഇൻഹേലറുകൾ ഉപയോഗിക്കേണ്ടത്, ബ്രോങ്കോ ഡയലേറ്റേഴ്സ് എന്ന് പറയുന്നത്. സാധാരണയായി ചുമ കഫത്തെ പുറത്തേക്ക് കളഞ്ഞ് വായുമാർഗ്ഗങ്ങൾ തുറക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രധാന പങ്ക് വഹിക്കണം. അപ്പോൾ എല്ലായ്പ്പോഴും ചുമയെ തടഞ്ഞു നിർത്തുന്നത് അത്ര നല്ലതായിരിക്കില്ല. എന്നിരുന്നാലും ചുമ കഠിനമാവുകയോ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള ചികിത്സകൾ ചെയ്യേണ്ടി വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.